اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരൻ മാരെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് വെച്ച് തന്നെ അല്ലാഹു മനുഷ്യരെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അല്ലാഹുവിനെ പരിചയമില്ലാത്തൊരല്ലാഹുവിനെ സംബന്ധിച്ച് മുർസലീങ്ങൾ സംസാരിച്ചിട്ടില്ല. അത് മനുഷ്യർക്ക് പറയാനും കഴിയില്ല. പരിചയമില്ലാത്തൊരാളെ കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ വിശ്വസിക്കണം എന്ന് പ്രവാചകന്മാർ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതിന് മുൻകൂറായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ ആർക്കും പറയാൻ കഴിയില്ല അല്ലാനെ ഞങ്ങൾക്ക് പരിചയമില്ല എന്ന്, അല്ലാനെ ഞങ്ങൾക്ക് അറിയില്ല എന്ന്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഷഹാദത്തുർ റുബൂബിയ ആകാശത്തിൽ വെച്ചത്. അർവാഹുകൾക്ക് ഹവകളില്ല, ഷഹവാത്തുകളില്ല. അർവാഹുകൾക്ക് ഏകപക്ഷീയമായി അല്ലാഹുവിനെ ഉൾക്കൊള്ളാനേ കഴിയുള്ളൂ. പ്രകാശം കൊണ്ട് നിർമ്മിതമായ അർവാഹുകൾ വളരെ പരിശുദ്ധമാണ്. റൂഹുകൾ അല്ലാഹുവിൻ്റെ സ്വന്തം കസ്റ്റഡിയിൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ് അവർ. കുലിർ റൂഹു മിൻ അംരി റബ്ബി എന്ന് പറയാൻ അല്ലാഹു തആല അഷ്റഫുൽ ഖൽഖ് എന്നെ പഠിപ്പിച്ചത്. റൂഹിനെ സംബന്ധിച്ച്, ആത്മാവുകളെ സംബന്ധിച്ച് സമൂഹം നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളതിൻ്റെ മറുപടി പറയേണ്ടത് എൻ്റെ റബ്ബായ അല്ലാഹുവിൻ്റെ നടപടിക്രമങ്ങളെ അനുസരിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് റൂഹ് എന്ന് പറഞ്ഞാൽ മതി. കുലിർ റൂഹു മിൻ അംരി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ അമ്രനുസരിച്ച്, കൽപ്പന അനുസരിച്ച്, എൻ്റെ റബ്ബിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിയന്ത്രിക്കപ്പെടുന്ന ഒരു സൃഷ്ടിയാണ് റൂഹ് എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് അങ്ങോട്ട് ആയത്ത് പൂരിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. വമാ ഊത്തീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്ന ആയത്തിൻ്റെ ബാക്കി, റൂഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ച ആയത്തിൻ്റെ ബാക്കി, നിങ്ങൾക്ക് വളരെ പരിമിതമായ അറിവേ നൽകിയിട്ടുള്ളൂ എന്ന്. വമാ ഊത്തീത്തും, നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല. മിനൽ ഇൽമി, അറിവിൽ നിന്ന്, ഇല്ലാ ഖലീല, വളരെ തുച്ഛമായതല്ലാതെ നൽകപ്പെട്ടിട്ടില്ല എന്ന് മനുഷ്യരോട് പറയാൻ അല്ലാഹു തആല അഷ്റഫുൽ ഖൽഖിനെ ഏൽപ്പിക്കുകയാണ്. അല്ലാഹു പറയുന്നത് ആകാശലോകത്ത് വെച്ച് നിങ്ങളെ റബ്ബ് ഞാനല്ലേ എന്ന് ചോദിച്ച് മനുഷ്യനെ കൊണ്ട് മറുപടി പറയിപ്പിച്ചത് വെറുതെയാണെന്ന് കരുതുന്നുണ്ടോ? വെറും കഥ പറയാൻ എല്ലാ അർവാഹുകളെയും മനുഷ്യാത്മാക്കളെ മുഴുവനും ഒരുമിച്ച്, മനുഷ്യ ജിന്നുകൾക്ക് അങ്ങനെ ഒരു ബഹുമാനം അല്ലാഹു തആല നൽകിയിട്ടില്ല. ജിന്നുകളെ ബഹുമാനം, ആകെ ബഹുമാനം എന്താണ്? ഇബ്ലീസിന്റെ മക്കളാണ് ജിന്നുകൾ എന്നതാണ് ഏറ്റവും വലിയ ബഹുമാനം. ബനു ആദം, ബനു ഇബ്ലീസ്. ബനു ആദം മനുഷ്യർ, ബനു ഇബ്ലീസ് ജിന്നുകൾ. പൂർവികമായ ജിന്നുകൾ ലോകത്ത് നിലവിലില്ല, അയാൾ മാത്രമേ ഉള്ളൂ, ഇബ്ലീസ് മാത്രം. പൂർവികമായ ജിന്നുകളെയൊക്കെ കൈകാര്യം ചെയ്തു എന്ന് അല്ലാഹു തആല വിശേഷിപ്പിച്ചതല്ലേ, പറഞ്ഞു തന്നതല്ലേ? ഭൂമി നിറച്ചും ജിന്നുകളായിരുന്നല്ലോ, കോടിക്കണക്കിന് വരുന്ന ജിന്നുകൾ.
അവരെ മുഴുവൻ നരമ്പരിശാക്കി നശിപ്പിച്ചു കളഞ്ഞു എന്ന് അള്ളാഹു തആല പറഞ്ഞതല്ലേ? മലക്കൾ ഉപയോഗിച്ചിട്ടല്ലേ നശിപ്പിച്ചത്? അവരിവിടെ ഫസാദ് ഉണ്ടാക്കിയപ്പോൾ, അവരോട് കലാപങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, രക്തച്ചൊരിച്ചൽ ഉണ്ടാക്കിയപ്പോൾ അള്ളാഹു അവന്റെ ചരിത്രത്തെ ബാക്കി അവന്റെ സംഭവം അള്ളാഹു തആല നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾക്ക് അസ്ബാബുകളെ സംവിധാനിക്കുന്ന രീതിയാണത്. അള്ളാഹു മാത്രമേ അതറിയുള്ളൂ, മറ്റാർക്കും അതറിയില്ല. ജിന്നുകളെ 100% നശിപ്പിച്ചിട്ട് പകരം മനുഷ്യനെ സ്ഥാപിക്കുക എന്നുള്ളതല്ല അള്ളാഹു സ്വീകരിച്ച രീതി. ജിദ്ദികളിൽ നിന്ന് ഒരാളെ ബാക്കിയാക്കി, എന്തിനാണ്? മനുഷ്യൻ എന്ന സൃഷ്ടിക്കവന്റെ പൂർവികനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ. ചരിത്രത്തിന്റെ കിതാബുകളിൽ കാണാം, ജിന്നുകളിൽ നിന്ന് എല്ലാം നശിപ്പിച്ച് ഭൂമി ശുദ്ധിയാക്കി മലക്കുകൾ കയറിപ്പോകുമ്പോൾ ഒരിടത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കുഞ്ഞായിരുന്നു അയാള്. താരിഖിന്റെ കിതാബിൽ അയാളെ പേര് പറയുന്നത് അസാസീൽ എന്നാണ്. അയാളെയും കൊല്ലാൻ വേണ്ടി ജിന്നുകൾ മലക്കുകൾ മെനക്കെട്ടപ്പോൾ അള്ളാഹു പറഞ്ഞു, വേണ്ട, അവനിങ്ങും കൊണ്ടുപോകും, അവനെ കൊണ്ട് ആവശ്യമുണ്ട് നമുക്ക്. അങ്ങനെയല്ലേ കക്ഷി ആകാശത്തിൽ എത്തുന്നത്? തുമ്പും പാലും ഇല്ലാണ്ട് ഒരു സുപ്രഭാതത്തിലൊരു കഥ നിർമ്മിക്കുകയായിരുന്നില്ലല്ലോ അല്ലാഹു തആല. എല്ലാം വളരെ കൃത്യമായി നിർമ്മിച്ച് സംവിധാനിക്കുകയല്ലേ. അല്ലാതീ ഖലഖ ഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. എല്ലാറ്റിനും അല്ലാഹു തആല കൃത്യമായ നടപടിക്രമങ്ങളൊക്കെ സ്വീകരിച്ചിട്ടല്ലേ മുന്നോട്ട് പോകുന്നത്. സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല അല്ലാതീ ഖലഖ ഫസവ്വ വല്ലദീ ഖദ്ദറ ഫഹദ വല്ലദീ ഖദ്ദറ ഫഹദ. അള്ളാഹു സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, സൃഷ്ടിപ്പിൽ സന്തുലിതത്വം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സൃഷ്ടിപ്പിൻ്റെ വേണ്ടത് വേണ്ട രീതിയിൽ സംവിധാനിച്ചിട്ടുണ്ട്. പിന്നീട് സുമാറങ്ങ് ആയിപ്പോകുന്ന പരിപാടിയല്ല, പിന്നീട് സുമാറങ്ങ് അങ്ങ് ആയിപ്പോക്കല്ല. എല്ലാം വളരെ കൃത്യമായി തസ്വിയത്ത് ചെയ്തുകൊണ്ടാണ് അള്ളാഹു മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു, സൃഷ്ടി സമൂഹത്തിന് മുന്നോട്ട് ചലിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി, എന്നിട്ട് ഫഹദ, ആ സംവിധാനത്തിലൂടെ സൃഷ്ടികളെ മുന്നോട്ട് നയിപ്പിച്ചു. അതാണ് അള്ളാഹു. ആ അള്ളാഹുവിന്റെ തസ്ബീഹ് എപ്പോഴും ഓതിക്കൊണ്ടിരിക്കണോ നമ്മളോട് പറയുന്നത്. സൃഷ്ടി സമൂഹത്തെ സംബന്ധിച്ച് ചിന്തിച്ചിട്ട് തലമുണ്ടാക്കിയൊന്നും ചെയ്യണ്ട, ചിന്തിച്ചാൽ എവിടെ എത്തൂല. ഭൗതികവാദികൾ ആയത്തോതിട്ട് അർത്ഥം വെക്കും. ഭൗതികവാദികൾ രണ്ട് രീതിയിലാണ്. ഒന്ന്, ലാ ഇലാഹ വ സയൻസ് റസൂലുള്ള. രണ്ടാമത്തത്, ലാ ഇലാഹ ഇല്ലല്ലാ വ സയൻസ് റസൂലുള്ള. മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരു ഭൗതികവാദം ദൈവം എന്ന് വെച്ചൊരു സാധനമേ ഇല്ല, സയൻസാണ് എല്ലാം എന്ന് പറയുന്നവർ. അതാണ് ലാ ഇലാഹ ഇല്ലെന്നതിൽ ഉണ്ടാവില്ല, അവർ ലാ ഇലാഹയിൽ നിൽക്കും, എന്നിട്ട് സയൻസിനെ സ്ഥാപിക്കും. അതാണ് നിരീശ്വരവാദം. ഭൗതികവാദത്തിൽ എത്തുന്നത് അങ്ങനെയാണ്. വേറൊരു കൂട്ടരുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവാണെല്ലാം, പക്ഷെ സയൻസ് റസൂലുള്ള, സയൻസ് അനുസരിച്ച് മാത്രമേ അള്ളാഹുവിന്റെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ഇങ്ങനെ രണ്ട് ഭൗതികവാദം ലോകത്ത് നിലവിലുണ്ട് ഇപ്പോൾ. ഇതൊന്നും ഖുറൈശികൾക്ക് പരിചയമില്ല, പക്ഷെ ഇതെല്ലാം ഖുറൈശികൾ നിർവഹിച്ചു പോകുന്നതിൻ്റെ ബാക്കിയാണ്, ഖുറൈശികൾ സ്വീകരിച്ച രീതിയുടെ ബാക്കിയാണ്. ഭൗതികവാദം എന്നിട്ട് പുതിയ ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ എന്ന് പറഞ്ഞിട്ട് ഭൗതികവാദത്തെ ന്യായീകരിക്കുകയൊന്നും ചെയ്യണ്ട. പഴയകാല ജഹാലത്ത് പുതിയ കുപ്പിയിലായി എന്ന് മാത്രമേ ഉള്ളൂ. മരുഭൂമിയിലെങ്ങാനും വലീദിന് ഒരു ഇറച്ചി എല്ലിൻ്റെ കഷ്ണം കിട്ടി. വലീദിന് മരുഭൂമിയിൽ നിന്നൊരു എല്ലിൻ്റെ കഷ്ണം കിട്ടി. ആ എല്ലിൻ്റെ കഷ്ണമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തെത്തി. എന്നിട്ട് വലീദ് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ഓ മുഹമ്മദ് എന്ന് മടയത്തര മണി പറയുന്നത്, ഈ എല്ലിനെ വീണ്ടും ജീവിപ്പിക്കാൻ കഴിയും? ഈ എല്ലിനെ വീണ്ടും ജീവിപ്പിച്ചിട്ട് ആഹ്റത്തിലേക്ക് പരലോകത്തേക്ക് കൊണ്ടുവരുന്നതാണോ നീ പറയുന്നത്? നീ എന്താ എന്ത് ബുദ്ധിമുട്ടിത്തായി പറയുന്നത്? അതുതന്നെയാണ് ആധുനിക ലോകവും പറയുന്നത്. ഭൗതിക ലോകത്തെ നിരീശ്വരവാദികളും ഭൗതികവാദികളും അത്രേ പറയുന്നുള്ളൂ. വലീദ് പറഞ്ഞു വെച്ച ബാക്കി, വലീദ് അബൂജഹലു ഉത്തുബത്ത് ഷൈബത്തൊക്കെ പറഞ്ഞു വെച്ച ബാക്കിയാണ് ഇവർ പറയുന്നത്. നിലവിലെ അത് അത് വലിയ സയൻസാണെന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിക്കൊന്നും ചെയ്യണ്ട. നീ എന്ത് ബുദ്ധിത്തമാണ് ഈ പറയുന്നത് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും പറയാനില്ല, ഇത് അള്ളാഹുവിന്റെ ദീനാണ്. നബിതങ്ങളുടെ ദീനല്ലല്ലോ, അള്ളാഹുന്റെ ദീനല്ലേ. അള്ളാഹ് പറഞ്ഞത് എന്താണോ അത് പറഞ്ഞു കൊടുക്കുന്ന ജോലിയല്ലേ റസൂലായുധങ്ങൾക്കുള്ളൂ. റസൂലായുധങ്ങൾക്ക് സ്വന്തം സാമർഥ്യം അനുസരിച്ചും മെടുക്കനുസരിച്ചും ദീൻ നടത്താനുള്ള ഏർപ്പാടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ടോ അള്ളാഹു തആല? ഇല്ല. പ്രബോധകന്മാർക്കും ഇല്ല, ദായികൾക്കും ഇല്ലല്ലോ. സ്വന്തം സാമർഥ്യം ഉപയോഗിച്ചിട്ട് ദീൻ ദാവത്ത് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും?
അങ്ങനെയാണ് അള്ളാഹു തആല ദീനിനെ സംവിധാനിച്ചിരിക്കുന്നത്. എന്താണോ അള്ളാഹ് പറയുന്നത് വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, അള്ളാഹ് പറയുന്നു, നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, തീർന്നു. അള്ളാഹു തആല പറഞ്ഞു വലൗ തഖവ്വല അലൈനാ ബഅദ അഖാവീൽ വമുഹമ്മദ്, നമ്മളെ സംബന്ധിച്ചെങ്ങാനും വേണ്ടാത്തതെങ്ങാനും പറയാൻ നിങ്ങൾ മെനക്കെട്ടാൽ നിങ്ങളെ നാട് തരുമ്പോൾ ഞാൻ മുറിച്ചു കളയുന്നു അള്ളാഹു തആല. നബി തങ്ങളോടാ പറയുന്നത്, റസൂലുള്ളാഹി തങ്ങളോടാ അള്ളാഹു തആല പറയുന്നത്, ഞാൻ പറഞ്ഞതല്ലാത്ത കാര്യം നിങ്ങൾ നിങ്ങളെ വക പറയാൻ മെനക്കെട്ടാൽ നിങ്ങളെ ഞാൻ വിടൂല. ആ നിങ്ങളെ നിങ്ങളെ നാടി നരമ്പ് നിങ്ങളുടെ അത് ഞാൻ മുറിച്ചിട്ട് നിങ്ങളെ നശിപ്പിച്ചോളി. ഞാൻ അള്ളാഹു തആല അത്ര കടുത്ത വാണിംഗ് കൊടുത്തിട്ടുണ്ട് അഷ്റഫുൽ ഖൽക്കിനെ, സ്വന്തം വാക്ക് പോലും സ്വന്തമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദീനിൻ്റെ പേരിൽ. അത്ര കൃത്യമാണ് ദീനുൽ ഇസ്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൽ നിന്ന് ഇൽമു വരാൻ കാത്തിരുന്നു. മറുപടി പറയണല്ലോ, നേരത്തെ കാലത്തെ ബൈബിളും മഹാഭാരതവും ഒക്കെ പഠിച്ചു വെച്ചിട്ട് അതനുസരിച്ചിട്ട് റസൂലുള്ളാഹി നിങ്ങൾ പറയുന്നില്ല, അങ്ങനത്തെ പരിപാടി ഇല്ലല്ലോ. അതെല്ലാം കാലഹരണപ്പെട്ടില്ലേ? തൗറാത്തും സബൂറും ഇഞ്ചിലെല്ലാം കാലഹരണപ്പെട്ടില്ലേ? കാലഹരണപ്പെട്ട വേദങ്ങൾ ഓതി സമൂഹത്തിന് ദീനുൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു അള്ളാഹിന്റെ റസൂലെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, അതിന് ആവശ്യമില്ലല്ലോ, ഇത് അള്ളാഹുവിന്റെ ദീനല്ലേ. നമ്മുടെ സാമർഥ്യം കൊണ്ട് മനുഷ്യന്റെ മനസ്സിലേക്ക് ദീൻ വരണമെന്ന് ആഗ്രഹിക്കുന്നത് പഴച്ചവാദമല്ലേ? അങ്ങനെയാണെങ്കിൽ അബൂ താലിബിന് വേണ്ടിയിട്ട് അള്ളാഹിന്റെ റസൂലെ മെനക്കെട്ടതിന് പോലെ കണക്കുണ്ടോ? കൊടുത്തില്ല. അള്ളാഹു താല എഴുതി തള്ളിയതല്ലേ ഖത്താബിന്റെ മകൻ ഉമറിനെ? കൊടുത്തില്ല. അള്ളാഹു വൈശ്യെ എഴുതി തള്ളിയതല്ലേ അള്ളാഹിന്റെ റസൂല്? കൊടുത്തില്ല. അള്ളാഹു അബൂ സുഫിയാന് വേണ്ടി എതിരായിട്ട് ദുആ ചെയ്തില്ലേ റസൂലുള്ളാഹി തങ്ങൾ? ഉഹദ് യുദ്ധത്തിന് ശേഷം അബൂ സുഫിയാൻ അല്ലേ ഉഹദ് യുദ്ധം നയിച്ചത്? ഉഹദ് യുദ്ധക്കളത്തിൽ വെച്ച് അഷ്റഫുൽ ഖൽക്കിനെതിരായിട്ട് പ്രഖ്യാപനം നടത്തിയ അബൂ സുഫിയാൻ, ഇന്നി ഖതൽതു മുഹമ്മദ, ഞാൻ മുഹമ്മദിനെ കൊന്നു. സഹബാക്കളെ മാനസികമായി തളർത്തി പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അബൂ സുഫിയാൻ്റെ അടുത്തൊരു തന്ത്രമായിരുന്നില്ലേ അത്? അത്ര കടുപ്പപ്പെട്ട ക്രൂരമായ ചില കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ അബൂ സുഫിയാൻ? സഹിക്കാൻ കഴിഞ്ഞു റസൂലുള്ളാഹി തങ്ങൾക്ക്? പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല അബൂ സുഫിയാനെ തെരഞ്ഞെടുത്തു. ഇപ്പോൾ നമുക്ക് അബൂ സുഫിയാൻ ആരാ? അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അല്ലേ? അല്ലാഹു അക്ബർ. ആ അബൂ സുഫിയാന്റെ മകനാണ് മുആവിയ റളിയല്ലാഹു അൻഹു. ആ മുആവിയ റളിയല്ലാഹുവിന്റെ മകനാണ് യസീദ് റളിയല്ലാഹു അൻഹു. യസീദ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും വലിയ വിഷമമാണ്. അഖിലുൽ സലഫ് യസീദിന് റഹ്മത്തി അല്ലാറുണ്ട്, റളിയല്ലാഹു അൻഹു റഹ്മഹുല്ലാ പറയാറുണ്ട്. അഖിലുൽ സലഫിന്റെ രീതി അതാണ്. എന്താണ് യസീദിന് കുഴപ്പം? ആരാണ് യസീദിനെ കുഴപ്പക്കാരനാക്കിയത്? യസീദിനെ കുഴപ്പക്കാരനാക്കിയത് ദീനുൽ ഇസ്ലാമിന്റെ കൊലയാളികളായ ഷിയാക്കളല്ലേ? ഇറാനികൾ നേരത്തെ കാലത്തെ തന്നെ അറബ് സമൂഹത്തിനെതിരല്ലേ? ദീനുൽ ഇസ്ലാമിനും എതിരല്ലേ? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തോട് വല്ല യോജിപ്പുണ്ടോ ഇറാനികൾക്ക് അഥവാ പേർഷ്യക്കാർക്ക്? ഇന്നും പേർഷ്യൻ സമൂഹം ഒരു പ്രത്യേക ദീനുമായി മുന്നോട്ട് പോവുകയല്ലേ? ഇസ്ലാമിനോട് വല്ല താല്പര്യമുണ്ടോ പേർഷ്യൻ സമൂഹത്തിന്? ഇന്നത്തെ ഇറാന്, പേർഷ്യൻ പറഞ്ഞ ഇന്നത്തെ ഇറാൻ, ആര്യ സമൂഹത്തിന്റെ സൃഷ്ടി പേർഷ്യക്കാരല്ലേ? ഇറാനിൽ നിന്നല്ലേ ബ്രാഹ്മണന്മാർ കടന്നു വരുന്നത് ഇന്ത്യയിലേക്ക്? ബ്രാഹ്മണന്മാർ ബ്രാഹ്മണ സമൂഹത്തിന് ഇന്ത്യയുമായിട്ട് എന്താണ് ബന്ധം? എന്ത് ബന്ധമാണ് ബ്രാഹ്മണ സമൂഹത്തിന് ഇന്ത്യയുമായിട്ടുള്ളത്? 11% ഇന്ത്യയിൽ ബ്രാഹ്മണ സമൂഹം. ഇന്ത്യയുമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ബന്ധവും അവർക്കില്ല. അവർ ഇറക്കുമതിയാണ്, ബ്രാഹ്മണ സമൂഹം ഇറക്കുമതിയാണ്. ആര്യന്മാർ ഇറാനികൾ പേർഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അവർക്ക് ബന്ധമില്ലേ കർബല യുദ്ധവുമായിട്ട്? ആര്യന്മാർക്ക് ബന്ധമില്ലേ? ആര്യ സമൂഹത്തിന്റെ സപ്പോർട്ടില്ലേ കർബല യുദ്ധത്തിന്? ദീനുൽ ഇസ്ലാമിനെ കൊല്ലാൻ അഹ്ലുൽ ബൈത്തിന്റെ പേരും പറഞ്ഞിട്ട് ഷിയാക്കളെ മെനക്കെട്ടത് വെറുതെയാണോ? അത് ഇറാന്റെ തലയല്ലേ? അത് പേർഷ്യൻ സമൂഹത്തിന്റെ തലയല്ലേ? അത് ജൂതന്മാരത് നന്നായിട്ട് ഉപയോഗിച്ചില്ലേ? ഹിന്ദും ഈ സമൂഹം നിബിതങ്ങളുടെ കുടുംബത്തിന്റെ പേരും പറഞ്ഞിട്ടല്ലേ ദീനുൽ ഇസ്ലാമിനെ കൊന്നുകൊണ്ടിരിക്കുന്നത്? തങ്ങന്മാർക്കും മറ്റൊക്കെ സപ്പോർട്ട് കിട്ടിയതും പത്രാസ് കിട്ടിയതും ജൂതൻ ഉണ്ടാക്കി കൊടുത്ത പത്രാസ് അല്ലേ? കർബലയിൽ അത് കൃത്യമായിട്ട് കാണുകയും ചെയ്തില്ലേ നാം? അവർക്ക് റസൂലുള്ളാഹി തങ്ങളുമായിട്ട് എന്താണ് ബന്ധം? ഹുസൈൻ അലിയല്ലാഹുവിനെ സ്നേഹിക്കുന്നവർക്ക് നബി തങ്ങളുടെ സ്നേഹമുണ്ടോ? അവർ ഹുസൈൻ അലിയല്ലാഹുവിനെ, പിന്നെ ഹുസൈൻ അലിയുടെ ബാപ്പ അലിയിനെ, പിന്നെ അലിയിന്റെ ബാപ്പ അബൂ താലിബിനെ, പിന്നെ അബൂ താലിബിലൂടെ അവരെവിടെ എത്തും?
പേർഷ്യയിലെത്തും, ഇബ്രാഹിമിലെത്തൂല. അതിന്റെ ശാഖകളാണ് ഇന്ന് കേരളത്തിലടക്കം, ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും കാണുന്ന ഷീഇ വിഭാഗവും ആര്യ വിഭാഗവും. ഷിയാക്കളും ആര്യന്മാരും ഒരേ കുടുംബത്തിലുള്ളവരാണ്. എപ്പോഴും ആര്യന്മാർ ഷിയാക്കൾക്ക് സപ്പോർട്ടാണ്, ഷിയാക്കൾക്ക് ആര്യന്മാർക്ക് സപ്പോർട്ടാണ്. പാവങ്ങളായ ദ്രാവിഡന്മാർ പുറത്ത്. അവരിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ ഇബ്രാഹിം നൂഹി മില്ലത്തുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞുകൂടുന്നവരാണ്. അവരെ കാലങ്ങൾക്ക് അവരെ ചരിത്രത്തിന് ധൈര്യതയുള്ളത് കൊണ്ട് അവരെ ആരും ലോകത്ത് അംഗീകരിച്ചില്ല. ആര്യന്മാർ വന്നിട്ടല്ല ഇന്ത്യ രാജ്യത്ത് പൂർവികന്മാരായ ദ്രാവിഡ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടത്. പേർഷ്യൻ ബുദ്ധിയല്ലേ അത്? ഈ പേർഷ്യൻ ബുദ്ധിയല്ലേ അവസാനം കർബലയിൽ നടന്ന ഇസ്ലാമിനെ കൊല്ലാനുള്ളതായിരുന്നില്ലേ? കർബല ഇസ്ലാമിനെ ജീവിപ്പിക്കാനുള്ളതായിരുന്നു. കർബല, കർബലയും ഇസ്ലാമും തമ്മിൽ എന്താണ് ബന്ധം? ഇസ്ലാമിക ചരിത്രവും കർബലയും തമ്മിൽ എന്താണ് ബന്ധം? അത് ജൂത സൃഷ്ടിയല്ലേ കർബല? ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഒരു ഒരു ഇന്നസെന്റ് ആണ്, ആള് പാവമാണ്. ഹസനും അങ്ങനെ തന്നെ. ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ വേഷം കൊടുത്തു കൊന്നു, ജൂതം കൊല്ലിച്ചതല്ലേ? സ്വന്തം ഭാര്യ വേഷം കൊടുത്തു കൊല്ലല്ലേ ചെയ്ത ഹസൻ റളിയല്ലാഹു അൻഹുവിനെ? മഹദി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ രണ്ട് പേരക്കുട്ടികൾ സാധുക്കളാണ്, പാവങ്ങളാണ്. അവർക്ക് വലിയ തന്ത്രങ്ങളൊന്നുമില്ല. അവർക്ക് അള്ളാഹിനോടും അള്ളാഹിന്റെ റസൂലിനോടും ദീനോടും മാത്രമാണ് സ്നേഹം. നബി കുടുംബത്തിന് ഒരാളെ കിട്ടുക എന്നുള്ള ജൂതന്റെ തന്ത്രം ഹസൻ അലി ഹുസൈൻ അള്ളാഹുവിന് അറിയുമായിരുന്നില്ല. നബി കുടുംബത്തിൽ നിന്ന് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഇസ്ലാമിനെ കൊല്ലാൻ നബി കുടുംബത്തിൽപ്പെട്ടവരെ ഉപയോഗപ്പെടുത്താമെന്ന ജൂതന്റെ തന്ത്രമല്ലേ അത്? പേർഷ്യയെ ഉപയോഗിച്ചുകൊണ്ടല്ലേ ജൂതൻ അത് ചെയ്തത്? ജൂതന്മാർ അതും അതിനപ്പുറം ചെയ്തിട്ടില്ല. കൂട്ടരേതിന് മുമ്പ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റിസാലത്തിനെയും നുബുവത്തിനെയും ശരീഅത്തിനെയും ഭൂലോകത്തിൽ വികലമാക്കിയത് ജൂത സമൂഹമായിരുന്നില്ലേ? എന്നിട്ട് ഞങ്ങൾ മൂസ നബിന്റെ ആളാണെന്ന് പറയുകയും ചെയ്യും. പുതിയ ചരിത്രങ്ങളൊക്കെ ലോകത്ത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങ് കേരളം മുതൽ അങ്ങ് ഇറാൻ വരെ നീണ്ടുകിടക്കുന്ന ഇസ്ലാമിന്റെ പേരിൽ അറബി ഭാഷയിൽ പേരുള്ള ഷീഇ വിഭാഗം ആര്യ സമൂഹവുമായി കൂട്ടുകെട്ടി ലോകത്ത് ആധുനികന്റെ ഭാഷയിൽ ഫാസിസം എന്ന പേരും പറഞ്ഞ് മുന്നോട്ട് പോകുകയാണ്. എന്താണ് ലക്ഷ്യം? മുസ്ലിമീങ്ങളെ കൊന്നെടുക്കലൊന്നുമല്ല ലക്ഷ്യം. പഴയകാല പേർഷ്യൻ സാമ്രാജ്യം നിലവിൽ വരിക, അതിന് ഇറാൻ നേതൃത്വം കൊടുക്കുക. മറുപക്ഷത്ത് റോമിനെ തഴഞ്ഞ് മക്ക കേന്ദ്രമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സൗദി ഭരണകൂടത്തെ പ്രതിപക്ഷത്ത് നിർത്തുക. എന്നിട്ട് ലോകത്തുള്ള ഷീഇ രാജ്യങ്ങൾ മുഴുവനും ഇറാന്റെ കീഴിൽ അണിനിരക്കുക, സൗദിയെ തകർക്കുക, വീണ്ടും അബ്ബാസി ഫാത്തിമി കാലഘട്ടത്തിലെ പോലെ അഷ്റഫുൽ ഖൽക്കിന്റെ ഖബ്ർ ഷെരീഫ് ഉറൂസ് കേന്ദ്രമാക്കി പ്രഖ്യാപിക്കുക. അങ്ങനെ ഭൂലോകത്തുള്ള ഷിയാക്കളെ മുഴുവനും മദീനത്തെത്തിക്കുക. അതിന്റെ തുടക്കമായിരുന്നില്ലേ യഥാർത്ഥത്തിൽ കർബല? അതിന് ഇരയാക്കിയതല്ലേ ബഹുമാനപ്പെട്ട ഹസൻ അലി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ? കൂഫക്കാരല്ലേ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ കത്തെഴുതി വിളിപ്പിച്ചത്? ജൂതന്മാരല്ലേ കൂഫക്കാർക്ക് അതിന് ആവേശം കൊടുത്തത്? ബയ്യത്ത് ചെയ്യപ്പെട്ട ഭരണാധികാരിയല്ലേ മുആവിയാന്റെ മകൻ യസീദ്? ബയ്യത്ത് ചെയ്യപ്പെട്ട ഭരണാധികാരിയല്ലേ യസീദ്? ബയ്യത്ത് ചെയ്യപ്പെട്ട അമീറിനെതിരായിട്ട് വിപ്ലവം ഉണ്ടാക്കാൻ മുസ്ലിമീങ്ങൾക്ക് അവകാശമുണ്ടോ? ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു വിപ്ലവത്തിന് വേണ്ടി പോയതാണെന്ന് പറയാമെന്ന് വൃത്തിയുണ്ടോ? ഇവിടുത്തെ ഷീഇ അനുകൂലികൾ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു വലിയ വിപ്ലവകാരിയാക്കി സമർപ്പിക്കുകയല്ലേ ചെയ്തത്? യസീദിനെ അക്രമിയാക്കി. വലിയ തമാശ അതല്ല. നമ്മുടെ രാജ്യങ്ങളിലുള്ള സലഫി ചിന്തയുണ്ട് എന്ന് പറയുന്ന സലഫി സംഘടനകൾ അവർ പറഞ്ഞു വരുന്നൊരു രീതിയുണ്ട്. എന്താണെന്നറിയുമോ? നമ്മൾ വലിയ കടുപ്പം ഇവരോട് കാണിക്കേണ്ട, കടുപ്പം വേറെ ആരെങ്കിലും കാണിച്ചാൽ മതി. വേറെ ആരുടെ കടുപ്പം കാണിക്കുക? ഹിന്ദുക്കളോടോ ക്രിസ്ത്യാനികളോടോ? പിന്നെ ഷിയാക്കളോടല്ലാതെ വേറെ ആരുടെ കടുപ്പം കാണിക്കേണ്ടത്? അതല്ലേ ദീനിന്റെ കൊലയാളികൾ? ഹിന്ദുക്കളാണോ ദീനിന്റെ കൊലയാളികൾ? ക്രിസ്ത്യാനികളാണോ ദീനിന്റെ കൊലയാളികൾ? വർത്തമാന കാലഘട്ടത്തിൽ ദീനുൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ കൊലയാളികൾ ഷിയാക്കളല്ലേ? അത് കാരന്തൂരി ഷിയാക്കളായാലും ശരി, ചേളാരി ഷിയാക്കളായാലും ശരി, ദക്ഷിണ കേരള ഷിയാക്കളായാലും ശരി, സംസ്ഥാന കേരള ഷിയാക്കളായാലും ശരി, അതൊക്കെ ഷീഇത്തിന്റെ കേരളത്തിലെ ചില പ്രവികളല്ലേ? അതൊക്കെ നമ്മോടി വെക്കുന്നില്ല. നമ്മൾ കടുപ്പം കാണിക്കേണ്ട, സഹകരണത്തിന് മുന്നോട്ട് പോയാൽ മതി. അങ്ങനെയാണെങ്കിൽ DYF പോരെ, ഇവിടെ സോളിഡാരിറ്റിയും DYF ഒക്കെ പോരെ, സഹകരിച്ചിട്ട് മുന്നോട്ട് പോയാൽ.
എന്തിനാ പുതിയ സംവിധാനം? എല്ലാവരും ഡിവൈഫിൽ മെമ്പർ ആകുക, അല്ലെങ്കിൽ സോളിഡാരിറ്റിയിൽ മെമ്പർ ആകുക. ഏതായാലും ലീഗുകാർ ഒരു ഗുണം ചെയ്തു, ഒരു കോർണേഷൻ ഉണ്ടാക്കി. ഇവിടുത്തെ സകല സംഘടനകളുടെ ഈ നേതാക്കന്മാരെ ഒരു മേശയ്ക്ക് ചുറ്റി ഇരുത്താൻ വേണ്ടി ലീഗുകാർക്ക് കഴിയും. ലീഗ് തന്നെയാണ് അതിന് അർഹത. ഇവിടുത്തെ മതസംഘടനകൾക്കല്ല അതിന് അർഹത, അത് ലീഗ് തന്നെയാണ് അതിൻ്റെ അർഹത. അത് വകവെച്ചുകൊടുക്കണം, അക്രെഡിറ്റ് അത് നിലനിൽക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാവരും കൂട്ടിയിരുത്തിട്ട് സംസാരിക്കാൻ, ചായ കുടിച്ച് ബിരിയാണി ഒരു സംവിധാനം ഉണ്ടാക്കാൻ ലീഗിന് കഴിഞ്ഞല്ലോ. ആ അത് ലീഗിൻ്റെ ബഹുമാനം. ലീഗിന് അതിനു വേണ്ടിയിട്ട് അസ്ബാബുകളെ ഉപയോഗിച്ചുകൊണ്ട് സാങ്കേതിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു പാർട്ടി ഒന്നു എല്ലാവരും കൂട്ടിയിരുത്തിട്ട് കാര്യങ്ങൾ. ഇപ്പം ഇപ്പുറത്ത് മിത്തും അപ്പുറത്ത് കുത്തും വന്നപ്പോൾ ഏക സിവിൽ കോഡ് സീറോ. ഇപ്പൊ ഏക സിവിൽ കോഡില്ല. ഇപ്പൊ മിത്തും കുത്തും, ശംശീറിന്റെ മിത്തും നായരുടെ കുത്തും എല്ലാം കൂടി ആകെ കൊളം. പക്ഷെ രാജാവായിട്ട് നിൽക്കുന്നത് ഇസ്ലാം. ആരെന്ത് പ്രശ്നം വന്നാലും അത് ഇസ്ലാമിൻ്റെ അഡ്രസ്സാണ്. അത് നായരെ കുത്തായാലും ശരി, ഇപ്പുറത്തുള്ളവൻ്റെ മിത്തായാലും ശരി, അഡ്രസ്സ് ഇസ്ലാമിനാണ്. വരട്ടെ, ഏക സിവിൽ കോഡും വരട്ടെ, മിത്തും കുത്തും എല്ലാം വരട്ടെ. ഏതുപോലെ ശരിയത്ത് സംവാദം വന്നപ്പോൾ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ശരിയത്ത് എന്താന്ന് പഠിച്ചതുപോലെ പഠിക്കും, പഠിക്കണം. നമ്മൾ പോത്ത് പറ്റുന്ന കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പോത്ത് പറട്ടെ, എരുമയല്ലേ പെറുക, പോത്ത് പെറുകോ? പോത്ത് പ്രസവിക്കൂലല്ലോ. ആ പോത്ത് പ്രസവിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറി കൊടുത്തിട്ട് കുട്ടിനെ പിടിക്കാൻ പറ്റിപ്പോയാൽ? ഏക സിവിൽ കോഡിന്റെ കരട് രേഖയൊക്കെ വരട്ടെ. ഇന്ത്യയിലെ ഉലമാക്കൾ ചില്ലറക്കാരൊന്നും അല്ല, ലോകത്തെ ഞെട്ടിക്കുന്ന ഉലമാക്കളാണ് ഇന്ത്യയിലെ ഇസ്ലാമിന്റെ ഉലമാക്കൾ. ലോകത്തെ ഞെട്ടിക്കുന്നവർ എല്ലാ കാലഘട്ടത്തിലും ഇന്ത്യൻ ഉലമാക്കൾ ചരിത്രത്തിന്റെ ഭാഗമാണ്, ചരിത്രത്തിന്റെ ഭാഗമാണ് ഇന്ത്യൻ ഉലമാക്കൾ. എപ്പോഴും അവരവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ലോകത്ത് എവിടെ പോയാലും ഇന്ത്യൻ്റെ അഡ്രസ്സ് ഇസ്ലാമും ഇസ്ലാമിക ഉലമാക്കളുമാണ്. ലോകത്ത് എവിടെ പോയാലും, അറബ് രാജ്യത്ത്, മിഡിൽ ഈസ്റ്റിൽ എവിടെ പോയാലും ഇന്ത്യ ഇൽമിൻ്റെ രാജ്യം, ഇൽമിൻ്റെ രാജ്യം. നിസ്സാരമാണോ കാര്യം? അതിനെ നിസ്സാരവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ശത്രുക്കളുടെ ലക്ഷ്യം. എന്നിട്ട് എല്ലാം കൂടി മുസ്ലിമീങ്ങളെ മുഴുവനും ഷിയാക്കൾക്ക് പാട്ടം കൊടുക്കണം, അതാണ് ഇവരുടെ ലക്ഷ്യം. ഒന്നും നടക്കൂല. ഏക സിവിൽ കോഡിന്റെ കടലിലേക്ക് വരുമ്പോഴേക്കും ഓരോന്നിനെ ഓരോന്നിനെയും ശരിയത്ത് വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാൻ ഇവിടുത്തെ യുവാക്കൾക്ക് കഴിയും. അതോടുകൂടി ഇന്ത്യ രാജ്യത്ത് സാധാരണ രാഷ്ട്രീയ ധ്രുവീകരണം എന്ന് പറയും ചില സംഭവങ്ങൾ ഉണ്ടായാൽ മത ധ്രുവീകരണം ഉണ്ടാകും. ശരിയത്ത് സംവാദം വന്നപ്പോഴല്ലേ നടന്നത്? ശരിയത്ത് സംവാദം 1985 ശരിയത്ത് സംവാദം വരുന്നത് വരെയും ഇവിടെ പള്ളികളിൽ 4 നേരത്തെ ബാങ്കും 3 നേരത്തെ ബാങ്കും അല്ലേ ഉണ്ടായിട്ടുള്ള കൂട്ടരെ? കേരള മലബാറിലടക്കം പള്ളിയിൽ ഉസ്താദിനെ തന്നെ നിയമിക്കുന്നത് 4 വക്ത് നിസ്കരിക്കാനല്ലേ? ഞാൻ നാട്ടിന്റെ പേര് വന്നിട്ട് കുറവാക്കുന്നില്ല. കോഴിക്കോട് കണ്ണൂർ ജില്ലകളിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ പള്ളികളിൽ പോലും 4 വക്തത്തിലാണ് ഇമാമിന്റെ നിസ്കരിക്കുക. ലുഹറിന് വന്നാൽ ഇശാ നിക്കിച്ചിട്ട് പോയിക്കോളണം. സുബി ബാങ്കില്ല, ബാങ്കിന്റെ ഡ്യൂട്ടിയും ഇല്ല, അതിന് ശമ്പളവുമില്ല. പള്ളിന്റെ ഉൾപ്പള്ളി തുറക്കുമായിരുന്നോ? നിങ്ങളെല്ലാം ചെറുപ്പത്തിൽ പള്ളിന്റെ ഉൾപ്പള്ളി തുറക്കൂല, വെള്ളിയാഴ്ച മാത്രമേ തുറക്കുള്ളൂ. പുറത്തുനിന്നാണ് ജമാ, അതാ രണ്ടാളുണ്ടായി നിസ്കരിക്കാൻ. അത് പുറത്തത് ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ട് പോകണം. എത്ര വലിയ പൗരാണിക ജമാഅത്ത് പള്ളിയായാലും അതല്ലേ പഴയകാലത്തിന്റെ ചരിത്രം? 1960 കാലഘട്ടത്തിന്റെ ചരിത്രം അതല്ലേ? ഇന്ന് ദീനുൽ ഇസ്ലാം രാജാസ്ഥാനത്ത് എത്തിയിരിക്കുകയല്ലേ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ? ദീനുൽ ഇസ്ലാം രാജാസ്ഥാനത്തെത്തുമ്പോൾ ബാത്തിലും രാജാസ്ഥാനത്തെത്തും, അതതിന്റെ സ്വഭാവമാണ്. ഹക്ക് എവിടെയെല്ലാം തുടങ്ങിയിട്ടുണ്ടോ അവിടെ ബാത്തിൽ തുടങ്ങുക. അഷ്റഫുൽ ഹക്ക് 40 വയസ്സ് വരെ ഒന്നുമില്ല. അഷ്റഫുൽ ഹക്കിന് എല്ലാവർക്കും വേണം, കാരണം അത് ബാത്തിൽ മാത്രമേ ഉള്ളൂ, ഹക്കിന്റെ അലിഫില്ല. അഷ്റഫുൽ ഹക്ക് നുബുവത്തിന് കിട്ടിയിട്ട് ഹക്ക് പറയാൻ തുടങ്ങിയപ്പോൾ ബാത്തിൽ സടകുടഞ്ഞു എഴുന്നേറ്റു. ലോകചരിത്രം അങ്ങനെയല്ലേ? ലോകചരിത്രം അങ്ങനെയല്ലേ? പടിഞ്ഞാറ് താരിഖ് ബിൻ സിയാദിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം കുർത്തുബായിലേക്ക് പോയില്ലേ, കൊർഡോവയിലേക്ക് അല്ലേ? താരിഖ് ഇബ്നു സിയാദിന്റെ നേതൃത്വത്തിൽ മുഹമ്മദ് ഇബ്നു ഖാസിം അസ്സഖഫി അഫ്ഗാനിസ്ഥാനിലേക്ക് സിന്ധിലേക്ക് വന്നതുപോലെ തന്നെയല്ലേ താരിഖ് ഇബ്നു സിയാദിന്റെ സംഘം കൊർഡോവയിലേക്ക് പോയത്? എന്താ സംഭവിച്ചത്? അതുവരെ ക്രിസ്ത്യാനിസത്തിന്റെ ഈറ്റില്ലക്കാരായ കൊർഡോവക്കാർ ഇസ്ലാം കേൾക്കുമ്പോൾ ഇസ്ലാമിലേക്ക് വരികയും ദീനുൽ ഇസ്ലാമിന്റെ ആസ്ഥാനമായി മാറുകയും ചെയ്തില്ലേ? കുരിശി വിപ്ലവ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ ഒബിസിയത്തിലേക്ക് അഥവാ ശീയത്തിലേക്ക് പോയപ്പോഴല്ലേ അതെല്ലാം മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെടാൻ തുടങ്ങിയത്? ഇതൊക്കെ വളരെ ഗൗരവമായിട്ട് കാണേണ്ട വിഷയമാണ്. ദീനുൽ ഇസ്ലാം അതിന്റെ രാജകീയമായ പദവിയിലേക്ക് ഉയർന്നു വരികയാണ്. അങ്ങനെ ഒബിസി കൂട്ടമായിട്ട് എന്താണ്
മുസ്ലിം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എന്തായിരുന്നു സംഭവം? ഇവിടുത്തെ ദേശീയ രാഷ്ട്രീയ പാർട്ടിക്കാരനെ ചുമര എഴുതാൻ വിധിക്കപ്പെട്ട കീടങ്ങളായിരുന്നില്ലേ മുസ്ലിം രാഷ്ട്രീയക്കാര്? ആയിരുന്നില്ലേ? ചുമര എഴുതാനും വാൾപോസ്റ്റ് ഒട്ടിക്കാനും വിധിക്കപ്പെട്ടവരായിരുന്നില്ലേ? പത്താം ക്ലാസ് അള്ളാന്റെ തോഫിക്കോടുകൂടി പൂർണ്ണമായ സീറോവിൽ പത്താം ക്ലാസ് തോറ്റു നാറിയാൽ പിന്നെയുള്ള ജോലി രാഷ്ട്രീയ പാർട്ടി ഓഫീസിലല്ലേ? പാർട്ടി ഓഫീസിൽ പട്ടച്ചാരം വാങ്ങിക്കൊടുക്കുന്ന ജോലി പത്താം ക്ലാസ്സിൽ നിന്ന് തോറ്റു നാറി തെരുവിലേക്ക് നടക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരൻ്റെത്. അവിടെ പാർട്ടിക്കാരൻ കൊണ്ട് കൊടുക്കുന്ന വാൾ പോസ്റ്ററും മറ്റൊക്കെ ഒട്ടിക്കുന്ന ജോലി മുസ്ലിം ചെറുപ്പക്കാരൻ്റെത്. അതേ സന്ദർഭത്തിൽ മുസ്ലിം അല്ലാത്തവൻ്റെ എല്ലാം മക്കള് കൊർഡോവയിലും അതേപോലെ തന്നെ ഗ്ലാക്സോ യൂണിവേഴ്സിറ്റിയിലും പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിട്ട് ബിരുദാനന്തര ബിരുദക്കാരായി മാറുകയെന്നല്ലേ കേരളത്തിൻ്റെ ചരിത്രം? 1950-60 കാലഘട്ടങ്ങളിൽ മുസ്ലിം ചെറുപ്പക്കാരൻ്റെ ജോലി അങ്ങനെ തന്നെ സിന്ദാബാദ് എങ്ങനെ തന്നെ ആരെങ്കിലും എങ്ങനെ തന്നെ ചോദിച്ചാൽ അത് ഡൽഹിയിൽ നിന്നോ തിരുവനന്തപുരത്ത് നിന്ന് എങ്ങനെ നേതാവ് എന്തോ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തന്നെ. എന്താ പറഞ്ഞതെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. എന്തോ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തന്നെ സിന്ദാബാദ്. ഇതായിരുന്നില്ലേ 60-70-80 കാലഘട്ടത്തിൽ കേരളത്തിലെ അടക്കം മുസ്ലിം സമൂഹത്തിന്റെ രാഷ്ട്രീയ സ്ഥിതി രീതികൾ? 1985 ഷാബാനു കേസിനനുബന്ധിച്ച് സുപ്രീം കോടതി പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ആയത്തോതിട്ട് വ്യാഖ്യാനം നടത്തിയപ്പോൾ അങ്ങനെ ഒരു പരിപാടി ദീനുൽ ഇസ്ലാമിൽ ഇല്ല എന്നും പറഞ്ഞിട്ട് ഡൽഹിയിൽ നിന്ന് കാശ്മീരിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ട ഉലമാ സംഘത്തിന്റെ മുമ്പിൽ പിന്നെ നമ്മൾ കണ്ടത് എന്താണ്? ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സമൂഹത്തിലെ യുവതക്ക് ഞങ്ങൾക്ക് സ്വന്തമായ ഒരു അസ്തിത്വമുണ്ട് എന്ന തിരിച്ചറിവുണ്ടായില്ലേ? ശരീഅത്ത് വ്യക്തി നിയമം എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ടെന്ന തിരിച്ചറിവുണ്ടായില്ലേ? ശരീഅത്ത് എന്താണെന്ന് പഠിക്കാൻ വിട്ട് അഭ്യസ്തവിദ്യര് നൂറുകണക്കിന് പുസ്തകങ്ങൾ എടുത്തിറക്കിയില്ലേ? ഇസ്ലാമിക ശരീഅത്തിലെ അനന്തരാവകാശ നിയമങ്ങളെയും വിവാഹ നിയമങ്ങളെയും അതുപോലെയുള്ള സിവിൽ നിയമങ്ങളെയും വെച്ച് ചർച്ചകൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയില്ലേ? അതോടുകൂടിയല്ലേ കേരളത്തിലെ മുസ്ലിമികൾ ഇസ്ലാമിക സമൂഹമായി മാറാൻ തുടങ്ങിയത്? പള്ളികളിൽ തിക്കുകൂടിയില്ല. പിന്നെ ഖുർആൻ ക്ലാസ്സിലും ഹദീസ് ക്ലാസ്സിലും വളരെ സജീവമായിട്ട് പങ്കെടുക്കാൻ തുടങ്ങിയില്ലേ? 1992 ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി അത് പൂർത്തിയാവുകയും ചെയ്തില്ലേ? ഇല്ലേ? ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി സംഭവിച്ചത് എന്താ? പക്ഷെ രണ്ടാമത് പറഞ്ഞ സംഭവം നടന്നില്ല ഇന്ത്യയിൽ. ഒന്നാമത്തെ കാര്യം നടന്നു ബാബരി മസ്ജിദിന്റെ ചുമരുകൾ തകർക്കപ്പെട്ടു എന്നല്ല വിഷയം. ബാബരി മസ്ജിദ് ഫാസിസ്റ്റുകൾ തകർത്തപ്പോൾ സംഭവിച്ചത് ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്ക് അവന്റെ വ്യക്തിത്വത്തെ സംബന്ധിച്ചൊരു ബോധമുണ്ടായി. അതുവരെ ഇവിടുത്തെ 100-ാം നമ്പർ രാഷ്ട്രീയക്കാരന്റെ കീഴില് കടലാസ് ഒട്ടിക്കാനും അതേപോലെ തന്നെ പാർട്ടി ഓഫീസ് അടിച്ചു വരാനും വിധിക്കപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് ഞങ്ങൾക്കൊരു അസത്വമുണ്ട് എന്ന തിരിച്ചറിവുണ്ടായി. അതല്ലേ സംഭവിച്ചത്? കൈബാലയം പൊളിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എന്തിനാണ് നൂറുകണക്കിന് കൊല്ലമായിട്ട് അവർ കൂടാതെ നടത്തിക്കൊണ്ടിരിക്കല്ലേ കൈബാലയം പൊളിക്കാൻ? ഖുറൈശി ക്രിസ്തീയ പുരോഹിതന്മാർക്ക് നന്നായിട്ട് അറിയാം മക്കയിൽ മുഹമ്മദ് നബി പ്രവാചകനായിട്ട് വരുന്നുണ്ട്. അത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രഖ്യാപനവും കൂടിയാണ്. മുഹമ്മദ് നബി മക്കയിൽ വന്നു കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനിസത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ തകർച്ചയായിരിക്കും. അതുകൊണ്ട് മുഹമ്മദ് നബി മക്കയിൽ വന്നാൽ അത് നാളാളെ അറിയാൻ പാടില്ല. അതിനുള്ള വഴി എന്താ? കഴമ്പാലയം നിലനിൽക്കുന്ന കാലത്തോളം അറേബ്യൻ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ പറ്റൂല. അറേബ്യൻ സംസ്കാരം നിലനിൽക്കുന്ന കാലത്തോളം മുഹമ്മദ് നബിയെ സമൂഹത്തിന് മറച്ചു വെക്കാനും കഴിയില്ല. അപ്പൊ അറേബ്യൻ സംസ്കാരത്തെ ലോകത്തിൽ ഇല്ലാതാക്കി തീർക്കാൻ എന്താണ് വഴി? അറബികൾ ലോകത്തറിയപ്പെടുന്ന കഴബാലയത്തിന്റെ അഡ്രസ്സിലാണ്. ആ കഴബാലയം ഇല്ലാതാകണം. അങ്ങനെ നൂറ്റാണ്ടുകൾ തീരുമാനിച്ചിട്ടല്ലേ കൂട്ടരെ അബ്രഹത്തിന്റെ നേതൃത്വത്തിൽ കഴബാലയം പൊളിക്കാൻ വരുന്നത്? അത് കിസ്സപ്പാട്ടുകാരന് കഴബാലയം പൊളിച്ച അബ്രഹത്തിന്റെ കിസ്സപ്പാട്ട്. അബ്രഹത്തി കിസ്സപ്പാട്ട് കിസ്സപ്പാട്ടുണ്ടാക്കാനല്ല അള്ളാഹു തആല അത് ചെയ്തത്. അങ്ങനെ റോമൻ കത്തോലിക്ക സഭ യോഗം കൂടി പ്രമേയം പാസാക്കി റോമിന്റെ കോളനിയായ യമൻ ഭരിക്കുന്ന ഗവർണർ അബ്രഹത്തിന് കത്തെഴുതി കൊടുത്തത് എത്രയും പെട്ടെന്ന് കഴബാലയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടുണ്ടാവണം. അതിന് പകരം യമനിൽ ഒരു ചർച്ച് പണിയണം. കഴബാലയത്തിൽ പൊളിച്ചു നീക്കിയ അവശിഷ്ടങ്ങൾ യമനിൽ കൊണ്ടുപോകണം. എന്നിട്ട് യമനിൽ ഒരു ചർച്ച് പണിയണം. വരും തലമുറ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ, ഈ തലമുറ മുഴുവൻ നശിച്ചു കഴിഞ്ഞാൽ കഴബാലയത്തെ പറ്റി ചിന്തിക്കാൻ ലോകത്തൊരാളും പിന്നെ ഉണ്ടാവില്ല. അവരെല്ലാം തീർത്ഥാടനവുമായിട്ട് യമനിലേക്ക് വരാൻ തുടങ്ങും. അങ്ങനെ യമൻ അറബ് രാജ്യത്തിന്റെ കേന്ദ്രമായി മാറും.
കഅബാലയം ചരിത്രത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ മുഹമ്മദ് മക്കയിൽ പ്രവാചകനായിട്ട് വന്നാൽ യമൻ കേന്ദ്രമാക്കിക്കൊണ്ട് നടക്കുന്ന കേന്ദ്രം മാത്രമേ ലോകം അംഗീകരിക്കുള്ളൂ. മുഹമ്മദിനെ ആരും അംഗീകരിക്കാൻ തയ്യാറാവില്ല. ഈ തന്ത്രമല്ലേ അവർ ആവിഷ്കരിച്ചത് ക്രിസ്ത്യാനികൾ സഭ ആർജിച്ചത്? അങ്ങനല്ലേ കഅബാലയം പൊളിക്കാൻ വേണ്ടി വന്നത്? അള്ളാഹു തആല രണ്ട് കാര്യങ്ങൾ പറഞ്ഞു അതിനെ സംബന്ധിച്ച്. റസൂലുള്ളാഹി തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഓ മുഹമ്മദ് നബി, ശത്രുക്കൾ നാനാഭാഗത്തു നിന്ന് ഒരുമിച്ചുകൂടി ഒരു കസേരയ്ക്ക് ചുറ്റും കൂടിയിരുന്നിട്ട് ആലോചനകൾ നടത്തും. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ സംഭവങ്ങൾ പറഞ്ഞു തരാം എന്താണ് ലോകത്ത് നടന്നത് എന്ന്. അലം തറ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ കഥ? നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനകളുമായിട്ട് കഅബാലയത്തെ പൊളിക്കാൻ വേണ്ടി വന്ന അബ്രഹത്തിന്റെ സംഘത്തെ നിങ്ങൾ റബ്ബ് കൈകാര്യം ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയുമോ മുഹമ്മദ് നബി? ആ റബ്ബാണ് നിങ്ങളെ റസൂലാക്കി നിയോഗിച്ചിരിക്കുന്നത്. പിന്നെ എന്ത് നിങ്ങൾ പേടിക്കണം? അള്ളാഹു ധൈര്യം കൊടുക്കുക റസൂലായ തങ്ങൾക്ക്. കഴിഞ്ഞുപോയ സംഭവങ്ങൾ പറഞ്ഞിട്ട് ധൈര്യം കൊടുക്കണം അള്ളാഹു തആല അഷ്റഫുൽ ഖൽക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല യഖീൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്റെ അള്ളാഹു ഇടപെടും, എന്റെ അള്ളാഹു ഇടപെടും. ആ എന്താ ലാ ഇലാഹ ഇല്ലല്ലാ. അള്ളാഹു തആല രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, രണ്ട് സംഭവങ്ങൾ. ഒന്നാമത്തെ സംഭവം എന്താ? അലം യജ്അൽ കൈദഹും ഫീ തളീൽ, അവരുടെ തന്ത്രം പാളിപ്പോയില്ലേ നബിയെ? അതാണ് എന്ത് കാര്യം? കൈദ് തന്ത്രം, നസാറ സമൂഹത്തിന്റെ അഖില ലോക അടിസ്ഥാനത്തിലുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ തന്ത്രം പാളിപ്പോയില്ലേ നബിയെ? കഅബാലയത്തെ പൊളിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. രണ്ടാമത്തെ സംഭവം പറഞ്ഞത് എന്താ? അള്ളാഹുവിന്റെ ഇടപെടൽ ഉണ്ടായി. ഫഅർസല അലൈഹിം തൈറൻ നബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, കടലിൽ നിന്ന് കയറി വന്ന ചെറുകിളികൾ, ചെറുപക്ഷികൾ, കടലിൽ നിന്ന് പൊങ്ങി വന്ന ചെറുപക്ഷികൾ ചൂടേറിയ കല്ലുകളുമായി വന്ന് ആ പട്ടാളത്തെ എറിഞ്ഞ് നശിപ്പിച്ച്, ഫജഅലഹും കഅസ്ഫിം മഅകൂൽ, മൃഗങ്ങൾ തിന്നൊതുക്കിയ വൈക്കോലിന്റെ തുരുമ്പ് പോലെ ഞാനാക്കിയില്ലേ നബിയെ അവരെ? രണ്ട് കാര്യങ്ങൾ. ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്താ? ചരിത്രത്തിന്റെ തുടർച്ചയായിരുന്നില്ലേ ബാബരി മസ്ജിദ് തകർച്ച? ഫാസിസ്റ്റുകൾക്ക് എവിടെ നിന്ന് വീണിട്ടതാണോ അത്? പണ്ട് റോമാക്കാര് യമനിൽ വെച്ച് കഅബാലയത്തെ തകർത്ത് സംസ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി മെനക്കെട്ട തന്ത്രം അതേ നാണയത്തിൽ തന്നെ ചെലവ്. സംഭവിച്ചത് എന്താ? തന്ത്രം പാളി, പൂർണ്ണമായും പാളി. ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി ഇന്ത്യ രാജ്യത്ത് സംഭവിച്ച ഇവിടുത്തെ 30 കോടി മുസ്ലിമികൾക്ക് ഇസ്ലാം എന്താണെന്ന് തിരിച്ചറിയുന്നത് കാരണമായി തീർന്നു. നമുക്ക് നല്ല ഓർമ്മയുണ്ട്, 1990കളിൽ സുബീൻസ്കരിക്കാൻ വേണ്ടി വരെ പള്ളിക്ക് പന്തലുണ്ട് വന്ന മുറ്റത്ത്, അത്ര ആളുകൂടി ബാബരി മസ്ജിദ് തകർന്നപ്പോൾ. അത് ശരി, ആരെങ്കിലും ഒരു പള്ളി തകർക്കണമായിരിക്കണം മുസ്ലിങ്ങൾക്കെല്ലാം പള്ളിയിൽ ഒരുമിച്ചു കൊണ്ടെങ്കിൽ. അതിന്റെ പൊടിപടലങ്ങളൊക്കെ അടങ്ങി ഒതുങ്ങിയപ്പോൾ എല്ലാവരും പുറത്തേക്ക് പോയില്ലേ? ഇപ്പൊ പണ്ടത്തെ പുറത്ത് തന്നെയായി സുബീൻസ്കരിക്കാൻ രണ്ട് സഫ്. ഇനി ഏതെങ്കിലും ഒരു പള്ളിയും കൂടി പൊളിക്കണം. എന്ത് വാലിയാണ്? ഓ, അതും കൂടി പൊളിക്കണമായിരിക്കും ഇനി ആൾക്കാർക്ക് പള്ളിയിലേക്ക് വരണമെങ്കിൽ. അപ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം പള്ളിയായിട്ട് എടുക്കണമെങ്കിൽ, ദീനുമായിട്ട് എടുക്കണമെങ്കിൽ ഫാസിസ്റ്റുകൾ ഓരോ പള്ളി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണം. എല്ലാറ്റിനും മറുപറ കൊണ്ട് കൂട്ടരെ, വെറുതെ വികാരം കൊണ്ടിട്ടൊന്നും കാര്യമില്ല. ബാബരി മസ്ജിദിന്റെ തകർച്ചയിൽ ദീനുൽ ഇസ്ലാമിന്റെ നേട്ടം ചില്ലറയായിരുന്നില്ല. ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിമികൾക്ക് ഇസ്ലാമിനോടുള്ള ബോധമുണ്ടായി. ഇസ്ലാമിന്റെ പാഠശാലകൾ വളർന്നു വന്നു. തൗഹീദി ചിന്താഗതിക്ക് ശക്തി കൂടി. സുന്നത്തനുസരിച്ചുള്ള ജീവിതത്തിന് ശക്തി കൂടി. അള്ളാഹുവിനെ ഇടപെടിപ്പിക്കലുകൊണ്ടേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന ചരിത്ര യാഥാർത്ഥ്യത്തെ അയവറക്കാൻ അവസരമുണ്ടായി. ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ പറ്റി മാത്രം ചർച്ച ചെയ്ത് ശീലിച്ചവിടുത്ത മുസ്ലിം സംഘടനകൾ ഇസ്ലാമിന്റെയും ഇസ്ലാമിന്റെ ഭാവിയെ സംബന്ധിച്ച് കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ചരിത്രം പറഞ്ഞ് സമൂഹത്തെ ഉത്ബോധന നടക്കാൻ വേണ്ടി അത് കാരണമായി തീർന്നു. അതില്ലായെങ്കിൽ പണ്ടേ പോലെ തന്നെ ആ പിന്നെ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ഒരു ഫോർമുലയുണ്ട്, ഒരു അജണ്ടയുണ്ടായ അജണ്ട അനുസരിച്ച് മുന്നോട്ട് പോകും. ചിലര് പാർട്ടി ഓഫീസിൽ വെറുതെ കിട്ടുന്ന വട്ടച്ചാറായും കുടിച്ച് രാത്രി അവർ നമ്പർ ഇട്ട് കൊടുക്കുന്നവരെ പോയിട്ട് കൊന്നിട്ട് വരാൻ, ചിലരോ നല്ല വൃത്തിയുള്ള നല്ല നല്ല ഇസ്തിരി ഇട്ട് വെളുപ്പിച്ച കുപ്പായം ഇട്ടിട്ട് ഈ പിന്നെ മേലെ കൂടി നടക്കുമ്പോൾ അതിന്റെ അടിയിൽ കടലാസ കഷ്ണം കൊടിയും ആയിട്ട് നടക്കാൻ വിധിക്കപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാർ. ഇതല്ലേ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ പങ്ക്? 1970-80 കാലഘട്ടങ്ങളിൽ അതെല്ലാം അടിമുടി മാറിയില്ലേ? ഇപ്പൊ വളർന്നു വരുന്ന സമൂഹത്തിന്റെ അവസ്ഥ എന്താണ് ഇന്ത്യ രാജ്യത്ത്? അതേപോലെ തന്നെ കേരളത്തില് പുതിയ തലമുറയുടെ അവസ്ഥ എന്താണ്? നിങ്ങളെന്താ ചിന്തിക്കാത്തത്?
നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് നമ്മളൊക്കെ നമ്മളെ എൻ്റെയൊക്കെ ഈ പ്രായത്തിൻ്റെ ഇടയിൽ തന്നെ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്? ചെറിയ കാലഘട്ടങ്ങളിൽ ആർക്ക് വേണം പള്ളി, ആർക്ക് വേണം ജമാഅത്ത് നിസ്കാരം, ആർക്ക് വേണം നോമ്പ്, എല്ലാം മാമൂലികമായി സാമ്പ്രദായികമായി മുന്നോട്ട് പോകുന്ന കുറേ ഏർപ്പാടുകൾ എന്നതിൽ കവിഞ്ഞ് വേറെ എന്തായിരുന്നു? ഇന്നതല്ല. ഇന്ന് ചെറുപ്പക്കാർ മുഴുവനും പ്രമാണങ്ങൾ അന്വേഷിച്ച് ദീനുൽ ഇസ്ലാമിൻ്റെ അടിത്തറ പരിശോധിക്കാൻ മെനക്കെടുകയാണ്. എന്തിനറിയോ? സ്വന്തം ജീവിതത്തിൽ അത് അത് ഇതാക്കി മാറ്റാൻ. രണ്ടാമത്തെ കാര്യം മാത്രം നടന്നില്ല, ഒന്നാമത്തെ കാര്യം നടന്നു. അലൻ കൈദഹും ഫീ തള്ളിലിയിൽ, ഫാസിസ്റ്റ് സമൂഹത്തിന്റെ തന്ത്രം പാളി, ബിൽഡിംഗ് പൊളിച്ചു. പക്ഷെ ബിൽഡിംഗ് പൊളിച്ചതിന്റെ പേരിൽ ഉണ്ടാക്കിയെടുക്കാൻ മെനക്കെട്ട ലക്ഷ്യം പൂർത്തിയാക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. അതിന് എതിര് ദിശയുള്ള ലക്ഷ്യമാണ് പൂർത്തിയായത്. ഇന്ത്യ രാജ്യത്തെ മുസ്ലിമികൾക്ക് ഒരു ഇസ്ലാമിക ബോധമുണ്ടാകുകയാണ് ചെയ്തത് ബാബരി മസ്ജിദിലെ തകർച്ചയോടുകൂടി. ഇനിയും ഫാസിസ്റ്റുകൾ പള്ളി പൊളിക്കാനാണ് പരിപാടിയെങ്കിൽ അത് ദീനുൽ ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടമായി മാറും ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ. ഫാസിസ്റ്റുകൾക്കൊരു പള്ളി പൊളിച്ചു എന്ന് സമാധാനിച്ചിരിക്കേണ്ടിയും വരും. വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചരിത്രത്തെ ചരിത്രം വെച്ചുകൊണ്ട് വേണം നാം അളക്കാൻ. അതുകൊണ്ടാണ് നമുക്ക് ആ വേവലാതി വരുന്നത്, ഓ ഏകസ്മിൽ കൂടെ വരുന്നേന്ന്. മതി, വരട്ടെ. ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്ത്, അഹ്കാമു ശരീഅ, അഹ്കാമു ശറഇയ, ഹൈക്കാമു ശറഇയ ഇന്ത്യൻ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ അഖ്ബാറുൽ ഇസ്ലാം ചർച്ച ചെയ്യുന്ന ഒരു കാലം വരാനിരിക്കുകയാണ്. അതിന് ഏകസിവിൽ കോഡ് കാരണമാവും. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ ഇത് പറഞ്ഞത് മനസ്സിലായിട്ടൊന്നും എനിക്കറിയില്ല. രണ്ട് കാര്യങ്ങളാണ് ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഒന്ന് അൽ അഖ്ബാർ, രണ്ടാമത്തത് അൽ അഹ്കാം. ദീനുൽ ഇസ്ലാം പരിശുദ്ധ ഖുർആനിന്റെ ഏതാണ്ട് 80-85% അഖ്ബാറുകളാണ്. 15% വരൂല അഹ്കാമുകൾ. അഖ്ബാറുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദീനുൽ ഇസ്ലാം അതിന്റെ തുടക്കത്തിൽ നിന്ന് ഇന്ന് വരെ സഞ്ചരിച്ചെത്തിയ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു തആല വിശദീകരിച്ചു തരുന്നതാണ് അഖ്ബാർ. അനുബന്ധമായി അഷ്റഫുൽ ഖൽക്കിന് കിട്ടിയ ഇൽമു അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞു തരുന്നതുമാണ് അഖ്ബാർ. രണ്ടാമത്തത് അഹ്കാം, അഅ്മാലുകൾ നിർവഹിക്കാനുള്ള നിയമസംഹിതക്കാണ് നാം അഹ്കാം എന്ന് പറയുന്നത്. ഹുക്കുമുകൾ, വിധിവിലക്കുകൾ, എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നോമ്പ് നോക്കണം, എങ്ങനെ സക്കാത്ത് കൊടുക്കണം, എങ്ങനെ ഹജ്ജ് ചെയ്യണം, എങ്ങനെ കുളിക്കണം, എങ്ങനെ ഉണ്ടാക്കണം, അഹ്കാമു ശറഇയ്യ. ഏക സിവിൽ കോഡിലൂടെ ഇവിടുത്തെ സിവിൽ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ഏക സിവിൽ കോഡിലൂടെ ഒരു പുതിയ നിയമത്തിൽ ഇവിടുത്തെ പേഴ്സണൽ ലോ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, മുസ്ലിം ഉമ്മത്തിന്റെ സിവിൽ വിഷയത്തിൽ ഏകമായി ഒരു നിയമം ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ദീനുൽ ഇസ്ലാമിന്റെ അഹ്കാമു ശറഇയ്യയെ അഖ്ബാറുമായി വെച്ചുകൊണ്ടൊരു സജീവമായ ചർച്ച ഇന്ത്യ രാജ്യത്ത് തീർച്ചയായിട്ടും നടന്നിരിക്കും. അതിനാര് തടസ്സം നിന്നാലും അത് നടക്കുന്ന പ്രശ്നമില്ല. കാരണം പഴയ കാലമല്ല. ബ്രിട്ടീഷുകാരൻ തോക്കുമായിട്ട് വരുമ്പോൾ എല്ലാം പെറുക്കിക്കെട്ടി ഓടുന്ന കാലമല്ല ഇപ്പോൾ. കാലം മാറി. അതുകൊണ്ട് ബ്രിട്ടീഷ് കാലഘട്ടത്തെ ഈ കാലഘട്ടവുമായിട്ട് യോജിപ്പിച്ചിട്ട് രക്ഷപ്പെടാനും മെനക്കെടേണ്ട ആരും. അങ്ങനെ ആരും സമാധാനിക്കുകയും ചെയ്യണ്ട. കാലവും ലോകവും എല്ലാം മാറിയിട്ടുണ്ട്. വൻ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഭൗതികത പഠിക്കുന്ന, അത് ലോ കോളേജ് ആവട്ടെ, എഞ്ചിനീയറിംഗ് കോളാവട്ടെ, മെഡിക്കൽ കോളേജ് ആവട്ടെ, അവിടെയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഏത് മതക്കാരായാലും ശരി, ദീനുൽ ഇസ്ലാമിന്റെ അഖ്ബാറുകളെയും അഹ്കാമുകളെയും വളരെ കണിശമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് നാം മനസ്സിലാക്കിയിരിക്കണം. ഇസ്ലാമിന്റെ പ്രബോധന വഴികൾക്ക് പരിശ്രമിക്കുന്ന സംഘടനകൾ പോലും അത്തരം വിഷയങ്ങൾ ഗഹനമായി ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. വർത്തമാന കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ മനസ്സിന് പാകമായ രീതിയിൽ ഒരു ബഹുസ്വരത ഉണ്ടാക്കി ഒന്നിച്ചൊരു സുപ്രയിൽ കിടന്ന് നിന്ന് പിരിയാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്ന സങ്കടകരമായ കാഴ്ച കാണുമ്പോൾ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഏകസിവിൽ കൂടെ വരുമ്പോൾ പേടിയാവുന്നതല്ല. വരട്ടെ, കരട് രേഖ വരട്ടെ. ഓ ഏകസിവിൽ കോഡ്, ഏകസിവിൽ കോഡ്. പൂച്ചനെ കാണിച്ചിട്ട് നെരി വരുന്നേ, നെരി വരുന്നേ എന്ന് പറഞ്ഞാൽ നെരി വന്നാൽ എന്താ പറയാ? പൂച്ചനെ കാണിച്ചിട്ട് പറയുന്നത് പുലി വരുന്നേ, പുലി വരുന്നേ, പുലി വന്നാൽ എന്താ പറയാ? ഓരോ കാര്യങ്ങളും ഞാൻ ചോദിക്കട്ടെ. അന്ന് ശരീഅത്ത് സംവാദം വന്നു, ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം ഇസ്ലാമിനെ കൊല്ലാൻ വേണ്ടി അത് ആയുധമാക്കി ഉപയോഗിച്ചു ആയിരുന്നില്ലേ അന്ന് കൊല്ലത്ത് വെച്ച് നമ്പൂതിരിപ്പാട് പ്രസംഗിച്ചത്? ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട് നമ്പൂതിരിപ്പാടിന്റെ പ്രസംഗം. അദ്ദേഹം പ്രസംഗിച്ചത് കമ്മ്യൂണിസം ഒരു മതമാണ്,
ആ മതത്തിൻ്റെ പരിശുദ്ധ ഗ്രന്ഥമാണ് ദാസ് ക്യാപിറ്റൽ. ആ മതത്തിൻ്റെ പരിശുദ്ധ ഗ്രന്ഥമാണ് ദാസ് ക്യാപിറ്റൽ. ആ മതത്തിൻ്റെ പ്രവാചകന്മാരാണ് മാക്സും എംഗൽസും ലെനിനുമൊക്കെ. പക്ഷേ ആ മതത്തിന് ദൈവമില്ലെന്ന് മാത്രം നമ്പൂതിരിപ്പാട് പ്രസംഗിച്ചതാ. അപ്പോൾ കമ്മ്യൂണിസം ഒരു മതം തന്നെയാണ്, എന്താ സംശയം? അതിനൊരു സാമൂഹ്യ സംഘടനയൊന്നും അല്ല, അത് അതൊരു മതമാണ്. ലോകത്ത് നിലവിൽ വന്ന മറ്റ് മതങ്ങളെപ്പോലൊരു മതം. മതങ്ങളും കമ്മ്യൂണിസവും തമ്മിൽ വ്യത്യാസം എന്താണ്? മതങ്ങൾ ആത്മീയതയെ ഉപയോഗിച്ച് സാധാരണക്കാരനെ പറ്റിക്കാനുള്ള പുരോഹിതന്മാരുടെ ശ്രമമാണ് മതങ്ങളിലൂടെ നടന്നത്.